മഡഗാസ്കറിലെ മിയാൻഡ്രിവാസു സെന്റ് ജോസഫ് കോ കത്തീഡ്രലിൽ നിന്നും ആശംസകൾ. മെയ് 1 യൗസപിതാവിന്റെ തിരുനാൾ ദിനത്തിലായിരുന്നു ഈ ദേവാലയത്തിന്റെ ആശീർവാദ കർമ്മം. അപ്പസ്തോലിക് നൂൻഷ്യോ മോൺസിഞ്ഞോർ പൗളോ റൊക്കോയുടെയും 17 ബിഷപ്പുമാരുടെയും സാന്നിധ്യത്തിൽ മലഗാസിയായ കാർഡിനൽ മോൺസിഞ്ഞോർ ദേശര ചാരഹാസന കാർമ്മികത്വം വഹിച്ചു. പുതിയ ആൾത്താരയും 12 ശ്ലീഹന്മാരെ പ്രതിനിധീകരിക്കുന്ന 12 കുരിശുകളും ചുമരുകളും വാതിലുകളും അദ്ദേഹം വെഞ്ചരിച്ചു. കത്തോലിക്കനായ മഡഗാസ്കറിന്റെ പ്രസിഡന്റ് ആൻഡ്രേ റജുവലിന്റെ സജീവ സാന്നിധ്യവും സഹായവും മറ്റൊരു ആകർഷണമായിരുന്നു. മഹാബുവിൽ നിന്നും കൊണ്ടുവന്ന നമ്മുടെ +2 വിദ്യാർത്ഥികളുടെ ബാൻഡ് വാദ്യം പ്രസിഡന്റിന്റെ പ്രത്യേക അഭിനന്ദനത്തിന് അർഹമായി. ആഫ്രിക്കക്കാരുടെ ജീവിതത്തിന്റെ ഭാഗമായി നൃത്തങ്ങളും ഗാനങ്ങളും കൊണ്ട് സമ്പന്നമായിരുന്നു കർമ്മങ്ങളെല്ലാം തന്നെ. മഡഗാസ്കറിലെ ആദ്യത്തെ കോ കത്തീഡ്രലാണ് മുറുണ്ടാവ രൂപതയിലെ ഈ ദേവാലയം. കർമ്മലീത്തക്കാരനായ ഞങ്ങളുടെ ബിഷപ്പ് മോൺസിഞ്ഞോർ മറി ഫബിയന്റെ പ്രത്യേക പരിശ്രമത്തിലാണ് ഫ്രാൻസിസ് പാപ്പയുടെ ആശീർവാദത്തോടു കൂടി ഈ കോ കത്തീഡ്രൽ ഉയർന്നു വന്നത്. ഒരു രൂപതയിൽ 2 ബിഷപ്പുമാർ കണ്ടേക്കാം, എന്നാൽ ഒരു രൂപതയിൽ 2 കത്തീഡ്രലുകൾ കാണാറില്ല. മുറുണ്ടാവ രൂപതാധ്യക്ഷന് 2 ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, രൂപത ആസ്ഥാനമായ മുറുണ്ടാവയിൽ നിന്നും 270 കിലോമീറ്റർ അകലെയുള്ള മിയാൻഡ്രിവാസുവിൽ ഒരു കോ കത്തീഡ്രലും മറ്റു സൗകര്യങ്ങളും ഒരുക്കി ബൃഹത്തായ രൂപതയുടെ നടത്തിപ്പ് സുഗമമാക്കുക. 2, ഭാവിയിൽ ഇതിനെ ഒരു സ്വതന്ത്ര രൂപതയാക്കി സുവിശേഷവൽക്കരണം കൂടുതൽ ഗ്രാമങ്ങളിലേക്ക് വ്യാപിപ്പിക്കുക. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സിനഡിന്റെ വെളിച്ചത്തിൽ വൈവിധ്യങ്ങളുടെയും നാനാത്വത്തിന്റെയും ഇടയിൽ ഒരുമിച്ച് സദ്വാർത്ത പ്രഘോഷിക്കുവാനും ജീവിക്കുവാനും ഇതൊരു അവസരമായി. ഇതിനോടനുബന്ധിച്ചാണ് പിതാവ് CMI സഭയോട് ഇവിടെ നിന്നും 10 കിലോമീറ്റർ അകലെയുള്ള ഒരു എക്ലീസിയാസ്റ്റിക്കൽ ഡിസ്ട്രിക്ട് ഏറ്റെടുക്കുവാൻ അഭ്യർത്ഥിച്ചതും നാം ഇവിടുത്തെ 9 ഗ്രാമപള്ളികളിൽ പ്രവർത്തനം ആരംഭിച്ചതും. അകലങ്ങളിൽ വസിക്കുന്നവരോട് കൂടുതൽ അടുക്കുവാനും സുവിശേഷം പകരുവാനും നടത്തുന്ന ഈ പരിശ്രമങ്ങൾ നല്ല മേനി വിളവ് നൽകുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ബെത്താല താലയിൽ നിന്നും ഫാദർ ജോൺസൺ തളിയത്ത്.